one in student. Now we move to the next session of our poem homewards. Look at the next stanza, next part. I remember her voice for math loving. Ma, basi egi abai. You must eat then drink. Sometime I forgot, but she remembered the small scared girl carried away on an iron bar to America. And here she, Bazi Igbe says that I remember her voice firm, it loving. That means Bazi Igbe's grandmother, she had a very strong voice, but she was very lovely. That means Bazi Igbe's grandmother's voice very firm and very strong and very powerful. But in that voices, our voices, very loving, very caring, love making our voices basic feel. Then what was that voice? Adu endayirunnu our voice in the next parayunnunde. Ma basi agay. Actually this it resembled the Nigerian words to describe to addressing the daughters in a very very lovely manner. സാധാരണ ഇത്തരത്തിലുള്ള വേർഡ്സ് എന്ന് പറയുന്നത് നൈജീരിയയിൽ യൂസ് ചെയ്യുന്ന, അതായത് ഡോട്ടേഴ്സിനെയൊക്കെ നമ്മൾ ലവ്ലി മാനേഴ്സിൽ നമ്മൾ വിളിക്കുമല്ലോ, അപ്പോൾ അങ്ങനത്തെ രീതിയിൽ നൈജീരിയൻസ് ഉപയോഗിക്കുന്ന വേർഡാണ് ഈ ഒരു പെർട്ടിക്കുലർ ആയിട്ടുള്ള ലൈൻസ്. ഓക്കെ, മേ ബി ദ ബാസി ഇഗ്ബിനെ ഗ്രാൻഡ് മദർ ഇത്രയും സ്നേഹത്തോടെയായിരുന്നു വിളിച്ചിരുന്നത്. ദാറ്റ് മീൻസ് എന്താ, അഡ്രസ്സിങ് ഇസ് ദ വെരി ബ്യൂട്ടിഫുൾ മൈ ലവ്ലി ബാസി ഇഗ്ബി എന്നൊക്കെയാണ് ഇത്തരത്തിലുള്ള വേർഡ്സുകൾ ഉപയോഗിച്ചിട്ടായിരുന്നു ഗ്രാൻഡ് മദർ ബാസി ഇഗ്ബിനെ എന്ത് ചെയ്യുന്നത്, കെയർ ചെയ്യുന്നത്. അത്രയും എന്തായിരുന്നു ഒരു ലവിങ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറായിരുന്നു ബാസി ഇഗ്ബിയുടെ ഗ്രാൻഡ് മദർ. ഓക്കെ, ദെൻ വാട്ട്, യു മസ്റ്റ് ഹീറ്റ് ദെൻ ഡ്രിങ്ക്. ദാറ്റ് മീൻസ് എന്താ, when the basic bee play with the orange fanta, the grandmother always tell her to eat the chin and you must eat your roasted corn. In our previous class we already discussed that in basic bee's one hand we can see the chin chin and in other hand in a orange fanta like that, or roasted corn. When the time the Bazi Igbe was play with this orange fanta, ee orange fanta ayittu ingane just play cheyina samayathu grandmother eppozhum Bazi Igbe remember cheyyukumayirunnu endu, you must eat the roasted corn and chin chin. Aa roasted corn chin okke kazhikkanam, then drink, adokke correct aayittu vashana okke kazhikkanam ennu parannittu eppozhum care cheyyunna, eppozhum remembering cheythukondirikkunna oru character aayirunnu Bazi Igbe's grandmother. Sometime I forget, but she remembered the small scared girl. Then carried away on an iron bar to America. That means there was a time when I was forgot all these memories, all these moment that I had. The basic period ഇത്തരത്തിലുള്ള ഒരുപാട് മെമ്മറീസ്, ഒരുപാട് ഉള്ള മൊമെൻറ്റ്സുകൾ എനിക്കുണ്ടായിരുന്നു, പക്ഷേ ഞാനതെല്ലാം എന്ത് ചെയ്തു, ഐ വാസ് ഫോഗറ്റ്, ഞാനെല്ലാം മറന്നുപോയി. ബട്ട് ഷീ റിമെമ്പർ ദ സ്മാൾ സ്കെയേർഡ് ഗേൾ. ബട്ട് ദ ഷീ ഹിയർ മീൻസ് ദ ഗ്രാൻഡ് മദർ റിമെമ്പർ ദ സ്മാൾ സ്കെയേർഡ് ഗേൾ ഹു വാസ് റിയലി സ്കെയേർഡ് ഡ്യൂറിങ് ദാറ്റ് ടൈം വെൻ എവർ ഐ വാസ് ഇൻ 4-year-old വെരി സ്കെയേർഡ് ഗേൾ. That means, and when she was a 4 years ആയിരിക്കുന്ന സമയത്താണ് ബാസി ഇഗ്ബി അവിടെ നൈജീരിയയിലുള്ളത്. സോ ആ ഒരു സമയത്ത് അവളെക്കുറിച്ച് ഭയങ്കര സ്കെയേർഡ് ആയിരുന്നു ഗ്രാൻഡ് മദർ, അവരെക്കുറിച്ച് ഭയങ്കര കോൺഷ്യസ് ആയിരുന്നു, ലവിങ് ആയിരുന്നു. സോ ഓൾ ദീസ് തിങ്സ് വാസ് ഈ ഇത്തരത്തിലുള്ള എല്ലാ മൊമെൻറ്റ്സുകളും എല്ലാ മെമ്മറീസും ഐ വാസ് ഫോഗറ്റ്, ഞാനിതെല്ലാം മറന്നിരുന്നു എന്നാണ് ബാസി ഇഗ്ബി പറയുന്നത്. നെക്സ്റ്റ് ലൈൻസ് നോക്കാം. ദ നെക്സ്റ്റ് വൺ, carried away on an iron bird to America. Iron bird here means aeroplanes. Okay, in the case of the Bazi Igbe's grandmother's in the sense, aeroplanes ne poduve avaru consider cheyyunnathu oru
എന്തായിട്ടാണ് അയൺ ബേർഡായിട്ടാണ്. സോ ഹിയർ ഇൻ ദിസ് ലൈൻസ് ദ ബേസിക് ബി സേസ് ദാറ്റ് ദാറ്റ് മൊമെൻ്റ് ഹർ ഡിപ്പാർച്ചർ ഫ്രം നൈജീരിയ ടു അമേരിക്ക ഈസ് റിയലി പൊസസ്ഡ് ഇൻ ഗ്രാൻഡ് മദേഴ്സ് മൈൻഡ് ആൻഡ് ഐ ഓൾവേസ് റിമെമ്പർ ഹർ. ദാറ്റ് മീൻസ് എപ്പോഴാണ് ബാസി ഇഗ്ബി ഡിപ്പാർട്ടഡ് ടു അമേരിക്ക, അമേരിക്കയിലേക്ക് നൈജീരിയയിൽ നിന്നും ഡിപ്പാർട്ടഡ് ചെയ്തത് അല്ലെങ്കിൽ അവിടെ നിന്നും പോയിട്ടുള്ളത്, ആ ടൈം മുതൽ ഗ്രാൻഡ് മദേഴ്സിൻ്റെ മൈൻഡ് ഈസ് വെരി പൊസസ്ഡ് ആണ് അബൌട്ട് ഗ്രാൻഡ് ഡോട്ടേഴ്സിനെ കുറിച്ച്. ഓക്കെ, അതെല്ലാം ഐ ഓൾവേസ് റിമെമ്പർ, ഞാൻ ഇപ്പോഴും അതെല്ലാം ഓർക്കുന്നു എന്ന് ബാസി ഇഗ്ബി പറയുന്നു. ദ നെക്സ്റ്റ് ലൈൻസ് seems like that same bird has returned only to replace her. That means, now when I got Nigeria, I imagine myself to be that loving bird which resemble my grandmother. When she was returned to Nigeria, Nigeria lake return cheyadathinu shesham, ഷി ഇമാജിൻ ഹേഴ്സെൽഫ്, അവൾ സ്വയം ഇമാജിൻ ചെയ്യുകയാണ്, ബാസി ഇഗ്ബി സ്വയം സെൽഫായിട്ട് ഇമാജിൻ ചെയ്യുകയാണ്, ദാറ്റ് ആ ലവിങ് ബേർഡ്സ്, അത്തരത്തിലുള്ള ഈ ഒരു ലവിങ് ബേർഡ്സ് കൊണ്ട് മീൻ ചെയ്യുന്നത്, റിസംബിൾ ചെയ്യുന്നത് മൈ ഗ്രാൻഡ് മദർ, എൻ്റെ ഗ്രാൻഡ് മദറിനെയാണ് ഇവിടെ ഒരു ലവിങ് ബേർഡ് കൊണ്ട് ഗ്രാൻഡ് മദർ റിസംബിൾ ചെയ്യുന്നത്. ഓക്കെ, ഐ വുഡ് ബി ലൈക്ക് ദ ഗ്രാൻഡ് മദേഴ്സ് വെൻ ഐ റിട്ടേൺ ടു നൈജീരിയ, ഞാൻ നൈജീരിയയിലേക്ക് റിട്ടേൺ ചെയ്തതിന് ശേഷം ഞാൻ ഏതുപോലെയാണ് ആവാൻ ശ്രമിക്കുന്നത്, എൻ്റെ ഗ്രാൻഡ് മദറിനെ പോലെ തന്നെ ആവാൻ വേണ്ടി ട്രൈ ചെയ്യുന്നു എന്നാണ് ഈ ഒരു ലൈൻസിൽ എൻ്റെ എക്സ്പ്ലനേഷൻ. ലുക്ക് അറ്റ് ദ നെക്സ്റ്റ് ലൈൻ, ദാറ്റ് പെർഫെക്റ്റ് ഗേൾ വിത്ത് മീ, ദാറ്റ് മീൻസ് ദ ഫെമിനിയൻ ക്വാളിറ്റി ദാറ്റ് ഐ ഹാവ്, ഓൾ ദ ഫെമിനിയൻ ക്വാളിറ്റി ദാറ്റ് ഇൻ മൈ ഗ്രാൻഡ് മദേഴ്സ്, എൻ്റെ ഗ്രാൻഡ് മദേഴ്സിനുള്ള എല്ലാ ഫെമിനിയൻ ക്വാളിറ്റീസും ഇപ്പോൾ എനിക്കും ഉണ്ട്. സോ ഐ റിസംബിൾ ലൈക്ക് മൈ ഗ്രാൻഡ് മദർ, ഞാൻ എൻ്റെ ഗ്രാൻഡ് മദറിനെ പോലെ തന്നെ ആവാൻ വേണ്ടി ട്രൈ ചെയ്യുന്നതിൽ ശ്രമിക്കുന്നു എന്നാണ് ഈ ഒരു ലൈൻസിൽ പറയുന്നത്. ലുക്ക് അറ്റ് ദ നെക്സ്റ്റ് വൺ, ദി സ്ട്രേഞ്ച് ടങ് ടൈഡ് വുമൻ, that means the language that I speak now, that means the English language that I speak now is absolutely strange to me. അതായത് പൊതുവേ ബാസി ഇഗ്ബിയെ സംബന്ധിച്ചോളം ഷീ ഈസ് എ നൈജീരിയൻ ആണ്, ബട്ട് നൈജീരിയൻ ആയിരുന്നെങ്കിലും അവൾ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ വേ ഓഫ് ലൈഫൊക്കെ ആരെ പോലെയാണ്, ഇംഗ്ലീഷ് വൈറ്റ് പീപ്പിൾസിനെ പോലെയാണ്. സോ ഷീ സേയ്സ് ദാറ്റ്, അവൾ പറയുന്നതാണ് ഇംഗ്ലീഷ് ലാംഗ്വേജാണ് ഞാൻ സംസാരിക്കുന്നത്, ആ ലാംഗ്വേജ് എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ട്രെയിഞ്ച് ആയിട്ട് എനിക്കിപ്പോൾ ഫീൽ ചെയ്യാം. വെൻ ഐ വാസ് റിട്ടേൺ ടു മൈ കൺട്രി, എൻ്റെ കൺട്രിയിലേക്ക് ഞാൻ റിട്ടേൺ ചെയ്ത ശേഷം, അല്ലെങ്കിൽ നൈജീരിയയിലേക്ക് ഞാൻ റിട്ടേൺ ചെയ്തതിന് ശേഷം, ഈ ഒരു ഇംഗ്ലീഷ് എനിക്കൊരു സ്ട്രെയിഞ്ചസ് പോലെയായിട്ട് ഫീൽ ചെയ്യുന്നതാണ് പറയുന്നത്. ദ നെക്സ്റ്റ് വൺ, ദ വൺ ദാറ്റ് ക്യാൻ ബെയർലി സേ ഹെലോ, ദാറ്റ് മീൻസ് മേ ബി ദ ബാസി ഇഗ്ബി മൈഗ്രേറ്റഡ് ടു നൈജീരിയ ആൻഡ് ഷീ ടുക്ക് വൺ ആൻഡ് ഹാഫ് ഇയേഴ്സ് ടു സ്റ്റഡി ദ ഇംഗ്ലീഷ് ലാംഗ്വേജ്. ഡെഫിനറ്റ്ലി ഇവർക്ക് ഒരു ഇംഗ്ലീഷ് ലാംഗ്വേജ് നൈജീരിയ അമേരിക്കയിലേക്ക് മൈഗ്രേറ്റ് ചെയ്തു പോയപ്പോൾ അവർക്ക് ഒരു ഇംഗ്ലീഷ് ലാംഗ്വേജ് പഠിക്കാനും ഒരു പക്ഷേ എത്ര ഒരു ഹാഫ് ആൻഡ് വൺ ആൻഡ് ഹാഫ് ഇയർ ഒക്കെ എടുത്തിട്ടുണ്ടായിരിക്കാം പഠിക്കുന്നതിന് വേണ്ടിയിട്ട്. അതാണ് അവിടെ പറയുന്നത്, ദിസ് ദ വൺ ദാറ്റ് ക്യാൻ ബെയർലി സേ ഹെലോ, ഒരു ഹെലോ എന്നുള്ളൊരു വേർഡ് പഠിക്കുന്നതിന് വേണ്ടി, ഒരു ഇംഗ്ലീഷ് ആയിട്ടുള്ളൊരു ലാംഗ്വേജ് പഠിക്കാൻ എനിക്ക് എത്ര ഒരു വൺ ആൻഡ് ഹാഫ് ഇയേഴ്സൊക്കെ എടുക്കേണ്ടി വന്നു, അത്രയും ഒരു സ്ട്രെയിഞ്ച് ആയിട്ടൊരു ലാംഗ്വേജ് ആയിരുന്നു എനിക്ക് ഇംഗ്ലീഷ് എന്നുള്ളതാണ് ഇവിടെ ഡിസ്ക്രൈബ് ചെയ്യുന്നത്. ലുക്ക് അറ്റ് ദ നെക്സ്റ്റ് ലൈൻസ്, വിതൗട്ട് ദ ക്ലിക്സ് ആൻഡ് ദ മൗണ്ട്സ് ദ ഡിപ് ആൻഡ് ദ ടോൺസ് ഓഫ് വൈറ്റ് മാൻസ് ലാംഗ്വേജ്. ഡെഫിനറ്റ്ലി നമുക്കറിയാം ദ വൈറ്റ് മാൻ ലാംഗ്വേജ് ഈസ് ഇംഗ്ലീഷ്, ദ ഇംഗ്ലീഷ് ഷുഡ് ബി സെറ്റ് ദ പ്രൊനൗൺസിയേഷൻ ദ ഇൻറ്റർനേഷൻ പാർട്ട് ഓൾ ദ തിങ്സ് ആർ സൊഫിസ്റ്റിക്കേറ്റഡ് ഇൻ വൈറ്റ് മാൻസ് ലാംഗ്വേജ്. ഇപ്പോൾ ഒരു ഇംഗ്ലീഷ് ഡെഫിനറ്റ്ലി ഒരു വൈറ്റ് മാൻസ് ലാംഗ്വേജ് ആണ്, അതുകൊണ്ട് തന്നെ അതിലെ നമ്മൾ സംസാരിക്കുമ്പോൾ അതിൻ്റെ പ്രൊനൗൺസിയേഷനും അതിൻ്റെ ഇൻറ്റർനേഷൻസ് പാർട്ടുകളൊക്കെ കറക്റ്റായിട്ട് സംസാരിക്കാനുള്ള കഴിവ് ആർക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ, ഒരു
സൊഫസ്റ്റിക്കേറ്റഡ് ഇൻ വൈറ്റ് പീപ്പിൾ. വൈറ്റ് മാൻസിൻ്റെ ലാംഗ്വേജ് ആയതുകൊണ്ട് വൈറ്റ് പീപ്പിൾസിനായിട്ട് സൊഫസ്റ്റിക്കേറ്റഡ് ആണ്. സോ അത്രയും ലാംഗ്വേജ് പഠിച്ചെടുക്കുന്നതിന് വേണ്ടി ഒരുപാട് ടൈം ഞാൻ എടുത്തിരുന്നു എന്നാണ് ഈ ഒരു സ്റ്റാൻസ് അല്ലെങ്കിൽ ഈ ഒരു സെൻറ്റൻസിലൂടെയൊക്കെ പറയുന്നത്. ദ നെക്സ്റ്റ് ലുക്ക് അറ്റ് ദ നെക്സ്റ്റ് ലൈൻസ്. ഷീ ലിസൺ നൗ ആസ് ഐ സ്ട്രഗിൾ വിത്ത് ഓട്ട്മൻ ആരൻ. ദാറ്റ് മീൻസ് മൈ ഗ്രാൻഡ് മദർ ലിസൺ ടു മീ വാട്ട് എവർ ദ വേർഡ്സ് ദാറ്റ് ഐ യൂസ് which would be strange to my grandmother. Okay, that means my grandmother listened the basic bi eppol endu basic bi endu paranjalum very carefully and very conscious aayittu shraddhik listen cheyina oru character aayirunnu grandmother's indathu. അപ്പോൾ എന്ത് വേർഡ് ഞാൻ ഇംഗ്ലീഷ് ഉപയോഗിച്ച് സംസാരിച്ചാലും അത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കും ഗ്രാൻഡ് മദർ. ആൻഡ് ആക്ച്വലി ബാസിക് പി സംസാരിക്കുന്ന ലാംഗ്വേജ് എന്ന് പറയുന്നത് ഗ്രാൻഡ് മദറിനെ സംബന്ധിച്ചിടത്തോളം ഗ്രാൻഡ് മദറിന് എന്തായിരുന്നു, സ്ട്രെയിഞ്ച് ആയിരുന്നു. ബിക്കോസ് എന്താ, ബാസിക് ബി സ്പീക്ക് ചെയ്യുന്നത് സംസാരിക്കുന്നത് ഇംഗ്ലീഷ് ലാംഗ്വേജ് ആണ്. സോ ഇറ്റ് ഈസ് വെരി ഹാർഡ് ടു അണ്ടർസ്റ്റാൻഡ് ഗ്രാൻഡ് മദറിനെ സംബന്ധിച്ചിടത്തോളം അത് അണ്ടർസ്റ്റാൻഡ് ചെയ്യാന്നുള്ളത് വെരി ഡിഫിക്കൾട്ടായിരുന്നു. സോ ദ ബാസിക് ബി സേസ് ദാറ്റ് മൈ ഗ്രാൻഡ് മദർ ലിസൺ ടു മീ വെരി കെയർഫുള്ളി. പക്ഷേ എൻ്റെ ഗ്രാൻഡ് മദർ എന്ത് ചെയ്യും, വെരി കെയർഫുള്ളി ആയിട്ട് തന്നെ ലിസൺ ചെയ്തിരുന്നു. സോ അതാണ് ആ ഒരു സ്റ്റാൻസയിൽ പറയുന്നത്. ലുക്ക് അറ്റ് ദ നെക്സ്റ്റ് ലൈൻസ്. ഇറ്റ് ബ്രേക്ക് മൈ ഹാർട്ട് ടു റിയലൈസ് ദാറ്റ് ഐ ക്യാൻ ഓൺലി ലവ് ഹർ clearly in English. That means it is very heartbreaking, oru heartbreaking aayittulla statement aanu. And Basic P says that I have been in US almost 30 years and I have forgotten my native language. The one is such a way that I could not communicate properly with the grandmother. That means basic peer sambandhichortholo or 30 years she has been in evide ayirunnu in US il ayirunnu. So native languages ok avul she forgotten, adellam avul forgot cheyidirunnu avulde native language Nigerian language avul forgot cheyidirunnu. And adagonde thanne she could not be communicate very properly with her grandmother vaayittu nalla reethiyilulla or communications avulku സാധ്യമായിരുന്നില്ല ആ ഒരു ടൈമിൽ. ബിക്കോസ് ഗ്രാൻഡ് മദേഴ്സ് ഇവിടെ പറയുന്ന അല്ലെങ്കിൽ ബാസിക് പി യൂസ് ചെയ്യുന്ന ഇംഗ്ലീഷ് ലാംഗ്വേജ് ഗ്രാൻഡ് മദേഴ്സിന് എന്ത് ചെയ്യുന്നില്ല, മനസ്സിലാവാതെ ഡിഫിക്കൾട്ട് ആയതുകൊണ്ട് അവരുടെ കമ്മ്യൂണിക്കേഷൻസ് ഗ്രാൻഡ് മദറുമായിട്ട് ഒരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻസിന് ഡിഫിക്കൾട്ടായിരുന്നു ബാസിക് പിയെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെ ഇൻ എ ലാംഗ്വേജ് ഷീ അണ്ടർസ്റ്റാൻഡ് മോർ, ഷീ ഡസൻ്റ് നോ ഇംഗ്ലീഷ് ബട്ട് ഐ had only expressed my love only in English. Basic B says that ഞാൻ പറയുന്ന ലാംഗ്വേജ് എന്ന് പറയുന്നത് അവളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഗ്രാൻഡ് മദറിനെ സംബന്ധിച്ചിടത്തോളം എന്തായിരുന്നു, സ്ട്രെയിഞ്ച് ആയിരുന്നു, അവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടായിട്ടുള്ള ലാംഗ്വേജ് ആയിരുന്നു. എന്നിരുന്നാലും ഷീ ട്രൈ ടു മീ അണ്ടർസ്റ്റാൻഡ്, ഗ്രാൻഡ് മദേഴ്സ് എന്ത് ചെയ്ത് എന്നെ ശ്രദ്ധിക്കാൻ വേണ്ടി അല്ലെങ്കിൽ എന്നെ അത്രയും കെയർഫുള്ളി ആയിട്ട് ശ്രദ്ധിച്ചൊരു പേഴ്സൺ ആയിരുന്നു മൈ ഗ്രാൻഡ് മദർ. ഓക്കെ, ദൻ ലുക്ക് അറ്റ് ദ നെക്സ്റ്റ് ലൈൻസ്. ബട്ട് ടിയേഴ്സ് ഡു നോട്ട് റീപ്ലേസ് വിത്ത് വേർഡ്സ്. ലവ് വിൽ നോട്ട് മേക്ക് ഇറ്റ് ഈസിയർ, മേക്ക് ഇറ്റ് ലെസ് ഹെവി. ഡിസയർ വിൽ നോട്ട് ഹെൽപ്പ് മീ റിമെമ്പർ വാട്ട് ദ വേർഡ്സ് ടേസ്റ്റ് ലൈക്ക് ഫ്ലോവിംഗ് ലൈക്ക് ദ ക്രോസ് റിവേഴ്സ് ഫ്രം മൈ tongue. And here the basic P says that but tears do not replace the words. That means I cannot cry for that. Our reason kondu enikku ippo endu cheyan kazhiyunnilla, enikku I could not be cry, enikku karyan polum kazhiyunnilla. And love will not make it easier. That means in the she expressing my love in foreign language, that not make easy for grandmother to understand how I feel for her, and it was make it less heavy. That means in the Vazik be expresses cheyuna love foreign language la
അത് ഈസിയായിട്ട് ഗ്രാൻഡ് മദേഴ്സിന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അതാണ് പറയുന്നത്. എൻ്റെ ഫീലിംഗ്, എൻ്റെ ഫീലിംഗ് എന്താണെന്നുള്ളത് ഗ്രാൻഡ് മദേഴ്സിന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. കാരണം ബാസിക് ബിയെ സംബന്ധിച്ചിടത്തോളം ഉള്ള ലാംഗ്വേജ് അല്ലെങ്കിൽ ഒരു ബാരിയേഴ്സ് ഓഫ് കമ്മ്യൂണിക്കേഷനാണ്, ബിക്കോസ് ഓഫ് ലാംഗ്വേജിൻ്റെ ഒരു ഇതുകൊണ്ടുള്ള ഒരു ഡിഫിക്കൾട്ടേഴ്സാണ്, ബാരിയേഴ്സാണ് അവിടെ പറയുന്നത്. മേക്ക് ഇറ്റ് ലെസ് ഹെവി, അതുകൊണ്ട് അത് തീർച്ചയായിട്ടും എന്ത് ചെയ്തു, മേക്ക് ഇറ്റ് ലെസ് ഹെവി. ആൻഡ് ഡിസയർ വിൽ നോട്ട് ഹെൽപ്പ് മീ റിമെമ്പർ. And what the word tastes like the flowing like the cross rivers from my tongue. By the way, that I express my love towards to my grandmother, I don't think my grandmother would be able to understand. Okay, adana avada parayunnathu desire will not help me remember. Basic B says that I express my love towards my grandmother. എൻ്റെ ഗ്രാൻഡ്മദറിനോടുള്ള എൻ്റെ എക്സ്പ്രഷൻ ഓഫ് ലവ് എന്നത് എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല, അത് ഗ്രാൻഡ് മദേഴ്സിന് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു എന്ന്. ഓക്കെ, ഐ ഡോണ്ട് തിങ്ക് മൈ ഗ്രാൻഡ് മദർ വു ബി ഏബിൾ ടു നോ മൈ ഇമോഷൻസ് ഫീലിങ്സ് ദാറ്റ് ഐ ഹാവ് ഫോർ ഹർ. എനിക്ക് എൻ്റെ ഗ്രാൻഡ് മദറോടുണ്ടായിരുന്ന ഇമോഷൻസും ഫീലിങ്സൊന്നും ഗ്രാൻഡ് മദർ വേണ്ടത്ര രീതിയിൽ മനസ്സിലാക്കാൻ എൻ്റെ ഗ്രാൻഡ് മദറിന് കഴിഞ്ഞിരുന്നു എന്ന് എനിക്കിപ്പോഴും എന്തില്ല, ഞാൻ ഐ ഡോണ്ട് തിങ്ക്, ഞാനിതിന് എനിക്കറിയില്ല. സോ ഷി വാസ് അവളുടെ ബാസിക് ബി വാസ് വെരി സാഡ്, സാഡായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറാണ്. സോ ദ ഫസ്റ്റ് അറ്റ് ലാസ്റ്റ് പറയുന്നുണ്ട്, സോ ഇറ്റ് ഈസ് പ്യുവർലി അലീൻ ലാംഗ്വേജ് ടു മൈ ഗ്രാൻഡ് മദർ. ഇത് അവർ സംസാരിക്കുന്ന ലാംഗ്വേജ് എന്നത് കംപ്ലീറ്റ് ആയിട്ടും ഒരു അലീനേഷൻ, ഒരു സ്ട്രെയിഞ്ച് ആയിരുന്നു ഗ്രാൻഡ് മദറിന്. ഐ ആം റിയലി സാഡ് അറ്റ് ഹാർട്ട്, അതുകൊണ്ട് തന്നെ ഐ എം റിയലി സാഡ് ബിക്കോസ് ഓഫ് ദാറ്റ് റീസൺ, ബിക്കോസ് ഓഫ് ദാറ്റ് കണ്ടീഷൻസ്. അതാണ് ലാസ്റ്റ് പറയുന്നത്. ഓക്കെ, താങ്ക് യു.